ഹായ് ഫ്രണ്ട്സ്, അഭി എഡ്യൂക്കേഷൻ ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജൂൺ 5നോടനുബന്ധിച്ച് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്യൂസ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ഏത്? 1973. 2020 ലോക പരിസ്ഥിതി ദിനത്തിന്റെ ആതിഥേയ രാജ്യം? കൊളംബിയ. 2020 ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? ജൈവ വൈവിധ്യം ആഘോഷിക്കുക. കല്ലേൻ പൊക്കുടൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കണ്ടൽക്കാട് സംരക്ഷണം. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടിയുടെ പേര്? നൂറുമേനി. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്നത് എന്ത്? മഴക്കാടുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ഏതാണ്? ആമസോൺ മഴക്കാടുകൾ. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്ത്? തണ്ണീർത്തടങ്ങൾ. ലോക വനദിനമായി ആചരിക്കുന്നത് എന്ന്? മാർച്ച് 21. വൻ വൃക്ഷങ്ങളെ മുരടിപ്പിച്ച് വളർത്തുന്ന രീതി? ബോൺസായി. പയർവർഗ ചെടികളുടെ വേരുകളിൽ കാണപ്പെടുന്ന ബാക്ടീരിയ? റൈസോബിയം. മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷണ മൃഗം ഏത്? ആന. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? 1986. കേരളത്തിലെ ആദ്യ ദേശീയ ഉദ്യാനം? ഇരവിക്കുളം. ഇരവിക്കുളം ദേശീയ ഉദ്യാനത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന മൃഗം? വരയാട്. ലോക പരിസ്ഥിതി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച റേച്ചൽ കാഴ്സന്റെ പുസ്തകം? സൈലന്റ് സ്പ്രിംഗ്. ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക്? കോർബറ്റ് നാഷണൽ പാർക്ക്. നീലപതാക സർട്ടിഫിക്കറ്റ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബീച്ചുകളുടെ ഗുണനിലവാരം. ലോക ഭൗമദിനമായി ആചരിക്കുന്നത്? ഏപ്രിൽ 22. കീടനാശിനിയായി ഉപയോഗിക്കുന്ന സസ്യം ഏത്? വേപ്പ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്? ഡോക്ടർ M.S. സ്വാമിനാഥൻ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത്? മേധാ പട്കർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല? കണ്ണൂർ. കേരളത്തിന്റെ ജൈവ ജില്ല ഏത്? കാസർഗോഡ്. ലോക വനദിനം എന്ന്? മാർച്ച് 21. വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്നതിനുള്ള സംരംഭം? വനശ്രീ. ജലാശയങ്ങളിൽ പോഷകങ്ങൾ അമിതമാകുന്നത് മൂലമുണ്ടാകുന്ന മലിനീകരണത്തിന് പറയുന്ന പേര്? യൂട്രോഫിക്കേഷൻ. അന്തർദേശീയ പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസ് സ്ഥാപിച്ചത് ആരെല്ലാം? ബോബ്ഹർ, ഡൊറോത്തി സ്റ്റോവ്, ഡേവിഡ് മക്തഗാർട്ട്, ഇർവിംഗ് സ്റ്റോവ്.
താജ്മഹലിന്റെ നിറം മങ്ങാൻ കാരണം സൾഫർ ഡയോക്സൈഡ്. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് ആര്? മസനോവ ഫുക്കുവോക്ക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.